സോ ഫസ്റ്റ് ആയിട്ട് ഞാൻ ചോദിക്കാൻ പോകുന്നത് നിങ്ങളൊരു സിഗ്മയാണോ? നിങ്ങളൊരു സിഗ്മയാണെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് ഇപ്പൊ തന്നെ മസ്റ്റ് ബി കമന്റ് ചെയ്തേക്കുക. സിഗ്മകൾക്ക് വേണ്ടി ബോട്ടിന്റെ വേവ് സിഗ്മ എന്ന സ്മാർട്ട് വാച്ച് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ ഡീറ്റെയിൽസ് ആൻഡ് ഫീച്ചേഴ്സ് ആണ്. സോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ മസ്റ്റ് ബി ലൈക്ക് ചെയ്തേക്കുക. സോ ദെൻ ഇതാണ് നമ്മുടെ സ്മാർട്ട് വാച്ചിന്റെ ഫസ്റ്റ് ലുക്ക് ആൻഡ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റ് വെയിലാണ് നമ്മുടെ സ്മാർട്ട് വാച്ച് പ്രൊവൈഡ് ചെയ്യുന്നത്. സൈഡിലായിട്ട് നമുക്കൊരു പ്രസ് ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു മൈക്രോഫോണും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്കൊരു സ്പീക്കർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാക്കിലായിട്ട് സെൻസേഴ്സും ചാർജിംഗ് പോർട്ടും ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഓവറോൾ അത്യാവശ്യം നല്ലൊരു കിടിലൻ ലുക്കിലാണ് നമ്മുടെ വേവ് സിഗ്മ വന്നിട്ടുള്ളത്. സോ നമ്മുടെ സ്മാർട്ട് വാച്ചിനകത്ത് 2.01 ഇഞ്ചസിന്റെ ബിഗ് ആയിട്ടുള്ള HD ഡിസ്പ്ലേ ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. 550 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ്, അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ 2.5D ഒരു കേർവ് ഗ്ലാസ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെയാണ്, ബിഗർ ആയിട്ടുള്ളതും അതുപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സോ നെക്സ്റ്റ് ആയിട്ട് ഈ സ്മാർട്ട് വാച്ചിനകത്തിലെ മെയിൻ ഫീച്ചർ ആയിട്ടുള്ള ബ്ലൂടൂത്ത് കോളിംഗ് സെക്ഷൻ ആണ്. കണക്ടിവിറ്റിക്ക് വേണ്ടി ബ്ലൂടൂത്തിന്റെ 5.3 വെർഷൻ ആണ് കൊടുത്തുള്ളത്. നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റി ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കോളിംഗിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് മൈക്കും സ്പീക്കേഴ്സ് ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചിനകത്ത് ഡെഡിക്കേറ്റഡ് ഡയൽ പാഡ്, അതുപോലെ ഫോൺ ബുക്ക്, കോൺടാക്ട്സ് ഒക്കെ സേവ് ചെയ്യാനുള്ള ഫീച്ചേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. കോൾ ക്വാളിറ്റിക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീക്കേഴ്സ് ആണ്. അതുപോലെ അത്യാവശ്യം നല്ലതുപോലെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ള ഒരു മൈക്രോഫോൺ തന്നെയാണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കോൾ ക്വാളിറ്റിയിൽ നിന്ന് ലഭിക്കുന്നത്. സോ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഹെൽത്തിന് വേണ്ടി SpO2 സെൻസർ, അതുപോലെ ഹാർട്ട് റേറ്റ് സെൻസർ ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആക്റ്റീവ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല പ്രോപ്പർ ആയിട്ട് തന്നെയാണ് വർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ജിമ്മിലൊക്കെ പോകുന്നതാണ് അല്ലെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യുന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 700+ ആക്റ്റീവ് മോഡ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാച്ച് ഫേസ് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു വാച്ചിനകത്ത് അറ്റ് എ ടൈം 8 വാച്ച് ഫേസസ് വരെ വെക്കാൻ പറ്റുന്നതാണ്. അതല്ല കൂടുതൽ വാച്ച് ഫേസസ് വേണമെങ്കിൽ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് സ്മാർട്ട് വാച്ചിന്റെ എല്ലാ ഡേറ്റാസും അനലിറ്റിക്സും നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നതാണ്. സോ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ സ്മാർട്ട് വാച്ച് ഫോണുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ വോയിസ് അസിസ്റ്റന്റ്, ഫൈൻഡ് മൈ ഫോൺ, മ്യൂസിക് കൺട്രോൾ അല്ലെങ്കിൽ ക്യാമറ കൺട്രോൾ എന്നീ ഫീച്ചേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോണോട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ലൈവ് സ്കോർ കാണാൻ പറ്റുന്നതാണ്. സോ നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് IP67 വാട്ടർ പ്രൂഫ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം സ്വെറ്റും അതല്ലെങ്കിൽ ചെറിയ ചെറിയ വെള്ളത്തുള്ളികളൊക്കെ കയറിയാലും ഈ ഒരു വാച്ചിന് ഒന്നും തന്നെ പറ്റത്തില്ല. അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും iOSലും ഈ ഒരു സ്മാർട്ട് വാച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഫൈനലായിട്ട് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നതിന്റെ പ്രൈസിംഗ് ആണ്. സോ ഇപ്പോൾ ആമസോണിൽ സെയിലൊക്കെ നടക്കുന്ന സമയമാണ്. ആമസോണിൽ ഇപ്പോൾ ഈ ഒരു വാച്ച് 999 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വേവ് സിഗ്മ വൃത്തിയാണോ എന്ന് ചോദിക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഡീസന്റ് പെർഫോമൻസ് ആണ് ലഭിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു 1200 രൂപയ്ക്ക് അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് നല്ലൊരു വാച്ച് നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ ഒരു വാച്ച് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല ബ്ലൂടൂത്ത് കോളിംഗ്, അതുപോലെ അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ, അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള മൈക്ക് സ്പീക്കേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു സ്മാർട്ട് വാച്ചിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഒരു 1200 രൂപയ്ക്ക് അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് ഒരു വാച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഫൈനലി ഇതൊക്കെയാണ് നമ്മുടെ സ്മാർട്ട് വാച്ചിന്റെ അതായത് വേവ് സിഗ്മയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സോ നിങ്ങൾ മറക്കണ്ട, നിങ്ങൾ സിഗ്മ ആണെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്തേക്കുക. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തിരിച്ച് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതിലും ടെക് വീഡിയോസ് ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.